എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിന് താഴെ വന്നിരുന്ന ഒരു കോമൺ കമൻ്റ് ആയിരുന്നു ഓഡിയോ ക്ലിയർ അല്ലായിരുന്നു എന്നുള്ളത്. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. മാർക്കറ്റിൽ ഇപ്പം ധാരാളം മൈക്കുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യാന്ന് പറയുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടുമാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ ഞാൻ കുറച്ച് സമയത്തെ റിസർച്ചിന് ശേഷം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുകയുണ്ടായി. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് പ്ലസ് ഓഡിയോ ടെസ്റ്റ് ആണ്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. യെസ്, ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. നമുക്കിതൊന്ന് തുറക്കാം. വളരെ ചെറിയൊരു പാക്കിംഗ് ആണ്. ഈ പ്രോഡക്റ്റ് മെയിനായിട്ടും സ്മാർട്ട് ഫോൺ, ക്യാമറ, കമ്പ്യൂട്ടർ അങ്ങനെ ഏതൊരു ഗാഡ്ജറ്റിനും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ബോക്സ് ഓപ്പൺ ചെയ്ത് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ബോക്സിനകത്ത് ഒരു പൗച്ചിലായിട്ടാണ് ഈ പ്രോഡക്റ്റ്സ് എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ 2 പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, QR കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്തത്. ഇത് പിന്നെ മൈക്കിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ്, ഫ്രീക്വൻസി, അതിൻ്റെ പരിപാടികളൊക്കെയാണ്. അത് ഈ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പൗച്ചിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ മൈക്കാണ് കൈ കിട്ടിയത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരു 6 അടി 7 അടി ലെങ്ത് ഉണ്ടെന്നാണ് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇത് അതിൻ്റെ ഒരു മൗണ്ടിങ് ക്ലിപ്പാണ്, ഷട്ടിലൊക്കെ പിൻ ചെയ്യാൻ വേണ്ടിയായിട്ട്. ഈ പിന്നെന്ന് പറയുന്നത് ക്യാമറ പോലുള്ള ഡിവൈസുകളിൽ യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു 3.5 mm കൺവേർട്ടറാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു ഓഡിയോ ടെസ്റ്റ് ആകാം അല്ലേ. ഇനി വണ്ടി ഓടിച്ചുകൊണ്ടുള്ളൊരു ഓഡിയോ ടെസ്റ്റ് ആകാം അല്ലേ. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ഞാൻ ഷർട്ടിൻ്റെ അതായത് ടീഷർട്ടിൻ്റെ പുറത്താണ് മൈക്ക് ക്ലിപ്പ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ സെറ്റപ്പ്. ഇപ്പോൾ നമുക്കിനി വണ്ടി ഓടിച്ചുകൊണ്ടൊന്ന് സംസാരിച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എക്സ്റ്റേണൽ മൈക്കിൽ കൂടെയാണ്. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എൻ്റെ സൗണ്ട് എത്രത്തോളം ഈ ഒരു പൊസിഷനിൽ മൈക്ക് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എക്സ്റ്റേണൽ മൈക്ക് കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ എത്രത്തോളം മൈക്ക് സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നല്ല വിൻഡി ആയിട്ടുള്ളൊരു സമയമാണ്, അത് കാരണം സൗണ്ട് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടത്തൊക്കെ വെള്ളം കയറിയതുകൊണ്ട് നല്ല രീതിയിൽ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. നമുക്കിനി മൈക്ക് ഹെൽമെറ്റിനകത്ത് വെച്ചിട്ടുള്ള സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എക്സ്റ്റേണൽ മൈക്ക് ഹെൽമെറ്റിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു സൗണ്ടാണ്. ഞാൻ വൈസർ ഇപ്പം എന്തേ പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. വണ്ടി ഓടിച്ച് തുടങ്ങുമ്പോൾ ഞാൻ താത്തി വെച്ചിട്ട് സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മൈക്ക് ഹെൽമെറ്റിനകത്ത് വെച്ചിട്ടുള്ളൊരു സൗണ്ടാണ് കേൾക്കുന്നത്. വോയിസ് എത്രത്തോളം ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഹെൽമെറ്റിൻ്റെ വൈസർ പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് എന്തുമാത്രം ക്ലിയർ ആകുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ വൈസർ അടച്ച് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. എത്രത്തോളം സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ സൗണ്ടിൽ കൂടെ ടെസ്റ്റ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ട് എക്സ്റ്റേണൽ മൈക്ക് ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഉള്ള സൗണ്ടാണ് ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഹെൽമെറ്റിൻ്റെ വൈസർ താത്തിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സൗണ്ട് ക്യാമറയുടെ ഓൺ ബോർഡ് മൈക്കിൽ കൂടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഓഡിയോ ടെസ്റ്റിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്യാവശ്യം നല്ല കാറ്റും വണ്ടിയൊക്കെ പോകുന്നതായിട്ടുള്ളൊരു ഏരിയയിലാണ് ഞാൻ വന്നിപ്പോൾ നിൽക്കുന്നത്. അപ്പം എത്രത്തോളം എൻ്റെ സൗണ്ട് മൈക്ക് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ക്യാമറയുടെ സെറ്റിങ്സ് ഞാൻ
ഓട്ടോയിലല്ല കൊടുത്തിരിക്കുന്നത്, ഓട്ടോയ്ക്ക് തൊട്ട് താഴെയുള്ള, അതായത് 1, 2, 3 ഓട്ടോയാണ് ഈ ക്യാമറയുടെ ഓഡിയോ സെറ്റിങ്സ് ലെവൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ലെവൽ 3യിലാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓഡിയോ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു കണ്ടീഷനിൽ മൊബൈൽ ഫോൺ, ടാബ്ലറ്റ് അങ്ങനത്തെ ആക്സസറീസുകളിലും ഗോപ്രോയിലും യൂസ് ചെയ്യാൻ സാധിക്കുന്ന സൈസ് ഒരു മൈക്കാണിത്. അതുപോലെ തന്നെ DSLR ക്യാമറകളിലും അതുപോലത്തെ ഉള്ള ഗാഡ്ജറ്റുകളിൽ യൂസ് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു 3.5 mm കൺവേർട്ടർ ബോക്സിനകത്ത് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇത് കണക്ട് ചെയ്തിട്ടുള്ള സൗണ്ട് കേട്ട് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്യാമറയിൽ ഈ ലേപ്പൽ മൈക്ക് കണക്ട് ചെയ്തിട്ടുള്ള സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കാറ്റുള്ളൊരു ഏരിയയാണ്. അപ്പം എത്രത്തോളം എൻ്റെ സൗണ്ട് മൈക്ക് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് പാട്ടിട്ടുള്ളൊരു ഓഡിയോ ടെസ്റ്റ് ആകാം. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്പീക്കറിൻ്റെ ഏറ്റവും അടുത്ത പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് വരുമ്പം എത്രത്തോളം മൈക്ക് ക്യാപ്ചർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ടെസ്റ്റാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം വിൻഡി ഏരിയ ആയതുകൊണ്ട് എത്രത്തോളം മൈക്ക് അറ്റ്മോസ്ഫിയറിലുള്ള അല്ലെങ്കിൽ ആംബിയൻ സൗണ്ടും പിടിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റിൽ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഉള്ളത് ഏറ്റവും അടുത്ത പോയിന്റിലാണ്. കുറച്ച് ഡിസ്റ്റൻസ് വെക്കുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു ഓവർവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഡിജിറ്റൽ ക്യാമറകളിൽ കൺവേർട്ടർ ഉപയോഗിച്ച് ഉള്ള ആ ഒരു വോയിസ് കുറച്ച് ബാസ് ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്കത് ഒരു 75% ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൂ. അതേസമയം മൊബൈൽ ഫോണുകളിലോ അല്ലെങ്കിൽ ഗോപ്രോ പോലത്തെ ഉള്ള ക്യാമറകളിൽ യൂസ് ചെയ്യുമ്പോൾ ഉള്ള സൗണ്ട് കുറച്ചും കൂടെ എന്താ പറയണ്ടേ, കേൾക്കാൻ ഒരു സുഖമുള്ളത് പോലെ തോന്നി. അപ്പം നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പം ധൈര്യമായിട്ട് എനിക്ക് മറ്റുള്ളവർക്കും ഇതെനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒരു കമൻ്റൊക്കെ മറ്റുള്ളവരാണെങ്കിലും വായിച്ചു നോക്കുമല്ലോ. അപ്പം അതുപയോഗിച്ച് ഇനി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പ്രോഡക്റ്റ് കൺസിഡർ ചെയ്യാൻ സാധിക്കും. ഈ മൈക്ക് ഞാൻ മെയിനായിട്ടും റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ, എക്സ്റ്റേണൽ ഡിവൈസസ് യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കാണ്. അതായത് മെയിനായിട്ടും നമ്മുടെ ഫോണിലുള്ള റെക്കോർഡർ അല്ലെങ്കിൽ എക്സ്റ്റേണൽ റെക്കോർഡർ ആയിട്ട് തന്നെ മേടിക്കാൻ കിട്ടും. ഉദാഹരണത്തിന് അത് ഇതുപോലത്തേത്. അല്ലെങ്കിൽ ഗോപ്രോ യൂസ് ചെയ്ത് മോട്ടോ വ്ളോഗ് ചെയ്യുന്നവർക്കൊക്കെ ഈ മൈക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഡിജിറ്റൽ ക്യാമറയിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, എന്നാലും ഓക്കെ ആണ്. ഈ ഒരു റിവ്യൂ പ്ലസ് ഓഡിയോ ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് ഈ മൈക്കിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ലാവലിയർ മൈക്ക് മേടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ